പ്രസിദ്ധമായ ആറന്മുള നിലവിളക്ക് നിർമ്മാണം പതിറ്റാണ്ടുകൾക്കിപ്പുറം വീണ്ടും തുടങ്ങി. മുല്ലമുട്ട് പോലെ പ്രകാശം പരത്തുന്ന നിലവിളക്കിന് പ്രത്യേകതകൾ ഒരുപാടാണ്. ആറന്മുളയുടെ ഓർമ്മകളാണ് ശില്പചാരുതയിൽ വീണ്ടും പ്രകാശഭരിതമാകുന്നത്. ആറന്മുള കണ്ണാടി പോലെ നിലവിളക്കും പ്രിയപ്പെട്ടതായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മാണം നിലച്ചുപോയി. തലമുറകൾക്കിപ്പുറം ശില്പികൾ വീണ്ടും ഒരുക്കിയെടുക്കുകയാണ് ആറന്മുള നിലവിളക്ക്. ആദ്യമേ നമ്മളെ ഈ ഉമ്മയും ചാക്കും ചെളിയും ചേർത്ത് മണ്ണെല്ലാം നമ്മൾ ആദ്യമേ ഈ കരു ഉണ്ടാക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് അതിന് ശേഷം അരച്ച മണ്ണിട്ടാണ് ഷേപ്പ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിന് ശേഷം പരുക്കൻ മണ്ണിട്ട് പൊതിഞ്ഞ് അതല്ല ഈ ഓട്ടക്കലൊക്കെ ചട്ടിമുറിയൊക്കെ പതിച്ചിട്ടാണ് ബലത്തിന് വേണ്ടിയിട്ട് മണ്ണ് കെട്ടി ഉണങ്ങിക്കഴിഞ്ഞിട്ട് മിഴി ചൂടാക്കി എടുക്കുകയാണ്. പ്രത്യേകതകൾ ഏറെയുണ്ട് ആറന്മുള വിളക്കിന്. എണ്ണ കാലിച്ച് വരാതിരിക്കാനുള്ള ഒരു സെക്ഷൻ ഉണ്ട് ഇതിനകത്ത്. എന്ന് വെച്ചാൽ ഈ രണ്ട് വങ്കെന്ന് പറയും ഇതിന്. എന്ന് വെച്ചാൽ ഈ അകത്തൊരു തട്ടുണ്ട്, പുറത്തൊരു വങ്ങുണ്ട്. തിരി വന്നിട്ട് ഈ വട്ടയും വക്കയും മുട്ടി നിൽക്കത്തുള്ളൂ. ആ അത് ആ ദീപം ഇവിടെ ഈ വങ്കേ മുട്ടി നിന്ന് കത്തുമ്പോഴത്തേനും മുല്ലമുട്ട് മാതിരി നല്ല ദീപം തെളിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. കാലങ്ങൾക്ക് മുൻപേ തമിഴ്നാട്ടിൽ നിന്ന് ക്ഷേത്ര നിർമ്മാണത്തിനായി എത്തിയ ശില്പികളാണ് പിൽക്കാലത്ത് ആറന്മുള കണ്ണാടി ലോകപ്രസിദ്ധമാക്കിയത്. നിലവിളക്കിന് പിന്നിലും ആ കൈപുണ്യമാണ്. ആവശ്യക്കാർ വരുന്നതനുസരിച്ച് നിർമ്മാണം വിപുലീകരിക്കാനാണ് ശില്പികളുടെ തീരുമാനം. തൂക്കമനുസരിച്ചാണ് വില. പത്തനംതിട്ടയിൽ നിന്ന് പ്രസാദ് വെട്ടിപ്പുറത്തിനൊപ്പം കൃഷ്ണമോഹൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.